ഹായ് ഹലോ വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് നമ്മളുള്ളത് റെയിൻ ഫോറസ്റ്റ് ലൂമിന സിംഗപ്പൂർ സൂവിലാണ്. നിങ്ങൾക്ക് ഇവിടെ വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന ടൈം 7:30 PM to 12 AM ആണ്. ഇവിടെ ഓപ്പൺ ആയിട്ടുള്ള ഡേയ്സ് തേഴ്സ്ഡേ ടു സൺഡേ വരെയാണ്. ടിക്കറ്റ് പ്രൈസ് വരുന്നത് നിങ്ങൾ റെസിഡൻസ് ആണെങ്കിൽ 13 ഇയേഴ്സ് എബോ ഉള്ള ആൾക്കാർക്ക് $1260, ചൈൽഡ് ആൻഡ് സീനിയർ സിറ്റിസന് $980 ആണ് വരുന്നത്. നോൺ റെസിഡൻസ് ആണെങ്കിൽ അഡൽട്ടിന് $18, ചൈൽഡിന് $14 ആണ് വരുന്നത്. പിന്നെ പീക്ക് ഡേയ്സിലോട്ട് വരുമ്പം ചാർജ് കുറച്ച് കൂടുതലായിരിക്കും. ഇത് ചില സീസണിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തത് ജൂലൈ ആണ്, ഇനി ഫെബ്രുവരി വരെ ഉണ്ട്. ഇത് മൾട്ടിമീഡിയ നൈറ്റ് വാക്കാണ്. ഇത് നമുക്കൊരു 1 hour ഒക്കെ നടക്കാനുണ്ട്. ഇതാണ് ലൂമിനസ് പാത്വേ. ഇത് ഫുൾ ലേസർ ലൈറ്റ്സ് ആണ്. ഇവിടെ ഒരു മൈക്ക് ഉണ്ട്. നമ്മൾ ഇതിൽ എന്തെങ്കിലും പാടുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ശബ്ദമൊക്കെ ഉണ്ടാക്കിയാൽ അതിനനുസരിച്ച് അവിടെ അങ്ങനെ മാറിക്കൊണ്ടിരിക്കും.